ഇപ്പോഴത്തെ പനിയും ചുമയും എല്ലാവർക്കും ഒരു കാര്യമേ പറയാനുള്ളൂ, പനി വേഗം മാറി ഡോക്ടറെ, പക്ഷെ ചുമ തുടങ്ങിയിട്ട് 1 മാസമായി. നിങ്ങൾക്കും ഇങ്ങനത്തെ പ്രശ്നമുണ്ടോ? നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരുമ്പോഴാണ് ഫീവർ വരുന്നത്. ഈ ഇൻഫെക്ഷൻ കൺട്രോൾ ആയാൽ ഫീവർ പെട്ടെന്ന് തന്നെ കുറയും. പക്ഷേ ഒരു ഇൻഫെക്ഷൻ വന്ന് അത് കൺട്രോളായി കഴിഞ്ഞാലും നമ്മുടെ എയർവേ ഇൻഫ്ലെയിംഡ് ആയിട്ടും അതുപോലെ തന്നെ വളരെയധികം ഹൈപ്പർ സെൻസിറ്റീവ് ആയിട്ടും തന്നെ ഒരു 4 ആഴ്ച വരെയെങ്കിലും ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് നോർമലാണ്. ഇനി എപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? വീണ്ടും പനി വരിക, നെഞ്ചുവേദന, ശ്വാസമുട്ടൽ എന്നുള്ള സിംറ്റംസ് ഉള്ള ആൾക്കാർ ഉടനെ തന്നെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ബി സേഫ് വിത്ത് ഹോമിയോപ്പതി.